കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ്. 1 കിലോയുടെ ഒരു കോളിഫ്ലവറാണ് ഞാനിവിടെ എടുത്തിരുന്നത്. ഇത് നല്ലവണ്ണം ചെത്തി അരിഞ്ഞു കൊണ്ടുവന്നപ്പം ഇതിത്രേ ഉള്ളൂ. ഇതിങ്ങനെയാണ് അരിയേണ്ടത്. അതിൻ്റെ അകത്തെ കൂഞ്ഞിലെല്ലാം കളഞ്ഞതിന് ശേഷം ഈ ചെറിയ തണ്ടോട് കൂടി ഇങ്ങനെ നീളത്തിൽ കീറിയാണ് എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് 2 ലിറ്റർ വെള്ളം തിളപ്പിച്ച് അത് ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ അകത്തിട്ട് 2 മിനിറ്റ് നേരം വെച്ചിരുന്ന് അതിന് ശേഷം അത് ഊറ്റിക്കളഞ്ഞ് ഞാനിത് നല്ല തണുത്ത വെള്ളത്തിൽ 2 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിനി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിൻ്റെ ചേരുവകൾ ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു പാത്രം വെച്ച് 3 ടേബിൾ സ്പൂൺ കടലമാവാണിത്. ഈ കടലമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ 2 സ്പൂൺ. പിന്നെ ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവില്ലാത്ത കാരണമാണ്. പിന്നെ വേണ്ടത് ഗരം മസാല, അതൊരു ടീസ്പൂണിന് 1 ടീസ്പൂൺ. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് 1 സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആകാൻ വേണ്ടി അരിപ്പൊടി നല്ലതാണ്. അരിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറിയ തണ്ട് കരിവേപ്പില ചതച്ചിടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയത് കാരണം ഞാൻ അധികം ചേർക്കുന്നില്ല. 1 നുള്ളു മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഉപ്പ് വേണം. ഉപ്പ് ഇട്ട് കഴിയതായതുകൊണ്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് എരിവില്ലാത്തതുകൊണ്ട് ഞാനിത് ചില്ലി സോസ് ഒരു 1/2 സ്പൂണിന് വക ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു മുട്ട ഉടച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ 1 സ്പൂൺ ഇട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി തിരുമണം. നല്ലോണം തിരുമ്മി യോജിച്ചതിന് ശേഷം 1 സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തിരുമ്മി യോജിപ്പിക്കണം. എല്ലാ കൂട്ടുചേരുവയും കൂടെ നല്ലവണ്ണം ചേർന്ന് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം കരച്ചെടുക്കണം. വെള്ളം ഒത്തിരി നീണ്ടു പോകരുത്. ഇത് നല്ലവണ്ണം തിക്കായിട്ടിരിക്കണം. നല്ലവണ്ണം തിക്കായിട്ടിരുന്നാൽ മാത്രമേ ഇതിലൊക്കെ നല്ലവണ്ണം പിടിക്കുകയുള്ളൂ. ഈ പരുവത്തിൽ വേണം നമ്മുടെ അരപ്പിരിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് മൊത്തം ഇങ്ങനെ ഇട്ട് നല്ലവണ്ണം തിരുമണം. നല്ലോണം തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ചാറ് പോലെയൊന്നുമില്ല. എല്ലാം നല്ല യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം വെച്ചിരുന്നതിന് ശേഷം നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇപ്പം ഞാനൊരു പാത്രം വെച്ച് എണ്ണ അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിലാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ആയാലും കുഴപ്പമില്ല. ഈ എണ്ണ നല്ലവണ്ണം തിളച്ച് വരണം. ഇപ്പോൾ ഇത് എണ്ണ തിളച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. എണ്ണ ഏകദേശം നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് പറക്കി ഇട്ട് കൊടുക്കണം. ഇത് നല്ലോണം മുങ്ങി കിടക്കത്തക്ക രീതിയിലാണ് വറുക്കേണ്ടത്. പിന്നെ ഓരോന്നോരോന്നെടുത്തിട്ട് വറുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ല കുഴിയുള്ള പാത്രത്തിൽ നമ്മൾ എണ്ണയിട്ട് ഇടുവാണെങ്കിൽ നല്ലോണം എണ്ണ മുങ്ങി ഇതുപോലെ തിളച്ച് മുങ്ങി പൊങ്ങി വന്ന് അത് നല്ലോണം വേവും. കുറേശ്ശെ ഇട്ട് വറുത്താൽ മതി. തിളച്ച് നിൽക്കണം. നല്ലോണം തീ ചൂടായാൽ ശകല ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. എന്താ ഇത് കട്ടിയുള്ള പാത്രമായത് കാരണം എപ്പോഴും എണ്ണ ഇങ്ങനെ ചൂടായി തന്നെ നിൽക്കണം. എണ്ണ വറുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു പാത്രം തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം പുതിയ പാത്രമൊക്കെ എടുത്ത് വെച്ചാൽ അതെല്ലാം വൃത്തികേടായി പോകും. എപ്പോഴും നല്ല കട്ടിയുള്ള പാത്രം വേണം, അടി കട്ടിയുള്ള പാത്രം വേണം നമ്മൾക്കിത് വറക്കാൻ. ഇപ്പോൾ ഇത് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. നല്ല മുരിഞ്ഞിട്ടുണ്ട്. അടുത്തതും കൂടെ കോരി ഇതുപോലെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഒരെണ്ണത്തെ തന്നെ കിടക്കുള്ളൂ, കൂട്ടിപ്പിടിക്കുകയില്ല. മാവൊക്കെ കണക്കാണ്, പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇത് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇത് ഇനി ഇതുപോലെ കോരിയെടുക്കാം. ഒട്ടും പൊടിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. പിള്ളേർക്കൊക്കെ എടുത്ത് തിന്നാൻ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.